ഹായ് ഫ്രണ്ട്സ്, ഒരു ഡീലിങ്ങിൻ്റെ മോഡം എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊരു USB മോഡമാണ്. ഇതിൽ ഏത് ടൈപ്പ് സിമ്മ്, മൾട്ടി USB മോഡമാണ്, ഏത് സിമ്മ് വേണോ ഉപയോഗിക്കാൻ പറ്റും. ഐഡിയ, എയർടെൽ, വോഡഫോൺ, ജിയോ എല്ലാം ഉപയോഗിക്കാൻ പറ്റും. ചില ഏരിയകളിൽ ചിലയിടത്ത് വരുമ്പോൾ നിങ്ങൾക്ക് റേഞ്ച് കാണത്തില്ല. അപ്പം സിമ്മ് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ ഇത് ഏറ്റവും ബെസ്റ്റാണ്. ഇതിന് ഏകദേശം 1500 വില വരും. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മോഡൽ വന്നിട്ട് 0700 എന്ന് പറഞ്ഞ ഡീലിംഗ് മോഡാണ്. ഇതിൽ 4G ടൈപ്പ് കിട്ടും, 3G ടൈപ്പ് കിട്ടും, പല ടൈപ്പ് കിട്ടും, വൈഫൈ ടൈപ്പ് കിട്ടും. വൈഫൈ ടൈപ്പ് ഇങ്ങനെയല്ല, ഇത് വൈഫൈ ഇല്ലാത്ത മോഡലാണ് നിങ്ങൾക്ക് ഡെമോ കാണിക്കുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ ക്യാപ്പ് നിങ്ങൾ നഖം ഉപയോഗിച്ച് ശകലം പ്രസ് ചെയ്ത ഇളവി വരുന്നതാണ്. അതിനുശേഷം ഇതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ 2 സ്ലോട്ട് കാണും. ഒന്ന് ഇത് സിം ഇടുന്നതിനുള്ള സ്ലോട്ടാണ്, കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ സൈഡിൽ കാണുന്ന മൈക്രോ SD എന്ന് എഴുതിയിട്ടുണ്ട്. SD കാർഡ് 16GB 32GB ഇടുന്നതിന് വേണ്ടിയാണ്. ഡാറ്റ ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഈ ഒരു USB ഡിവൈസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. USB സ്റ്റോറേജ് ഡിവൈസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ സിം എങ്ങനെയാണ് ഇടേണ്ടത് എന്ന് കാണിക്കുന്ന ഒരു സിമ്പൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് സിമ്പൽ, കാണാൻ കുറച്ചടുത്ത് വെച്ച്. ഇതിലൊരു മുകളിൽ വല സൈഡിലായിട്ട് വെട്ട് കണ്ടല്ലോ, അതുപോലെ ഇതൊരു എയർടെലിൻ്റെ സിമ്മാണ്. ഈ വെട്ട് വല സൈഡ് ടോപ്പിൽ വരത്തക്ക രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൽ വയ്ക്കുക. അതിനുശേഷം ഇത് കയറ്റുക. ശേഷം അതിൻ്റെ ക്യാപ്പിട്ട് ക്ലോസ് ചെയ്യുക. മെമ്മറി കാർഡ് വേണമെന്നുള്ളവർക്ക് ഇവിടെ മെമ്മറി കാർഡ് ഇടാം. സ്റ്റോറേജ് ഡിവൈസായിട്ട് കൂടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം കമ്പ്യൂട്ടറിൻ്റെ പിറകിലത്തെ USB കണക്ട് ചെയ്യുക മാക്സിമം. ഇതിപ്പോൾ ഞാനൊരു എക്സ്റ്റൻഷൻ വെച്ചേക്കാണ്, അതിൽ കണക്ട് ചെയ്യണം. ഇതിൽ കണക്ട് ചെയ്തു. അതിനുശേഷം കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഒരു ഓട്ടോ ഇൻസ്റ്റലേഷൻ സെറ്റപ്പ് വന്നിരിക്കുകയാണ്. CD ഡ്രൈവ് ഡീലിംഗ് മോഡം റൺ സ്റ്റാർട്ടപ്പ് modem.exe അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വിൻഡോസ് പെർമിഷൻ ചോദിക്കണം. ഡു യു വാണ്ട് ടു അലൗ ഫോളോയിങ് പ്രോഗ്രാം ടു മേക്ക് ചേഞ്ചസ് ഇൻ കമ്പ്യൂട്ടർ? യെസ് കൊടുക്കുക. നോ കൊടുത്താൽ അത് ക്യാൻസലായി പോകുന്നതാണ്. വെൽക്കം ടു ഡീലിംഗ് കണക്ഷൻ മാനേജർ സെറ്റപ്പ് വിസാർഡ് വന്ന് സ്ക്രീനിൽ നിൽക്കുകയാണ്. ചില മോഡത്തിൽ ഓട്ടോ ഇൻസ്റ്റലേഷൻ വരത്തില്ല, ഇതുപോലെ വരത്തില്ല. അപ്പം നമ്മൾ നേരെ മൈ കമ്പ്യൂട്ടറിൽ പോവുക. അതിനുശേഷം CD ഡ്രൈവ്, അത് കഴിഞ്ഞിട്ട് മോഡത്തിൻ്റെ USB കിടന്ന് ഇവിടെ ഒരു ഫോൾഡർ കാണും. അത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തിട്ട് ഇൻസ്റ്റാൾ പാക്കേജ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഒരു സോഫ്റ്റ്വെയർ ആണ്. ഇത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരുന്നതാണ്. അതിൽ നെക്സ്റ്റ് കൊടുക്കുക. ഇത് എവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്ന് കാണിക്കുന്നതാണ്. സിക്കകത്ത് പ്രോഗ്രാം ഫയൽസിനകത്താണ് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് ഡെസ്ക്ടോപ്പ് ഐക്കോൺ, ക്വിക്ക് ലാഞ്ച് ഐക്കോൺ വേണമെങ്കിൽ ക്രിയേറ്റ് ക്വിക്ക് ലാഞ്ച് ഐക്കൺ എന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് ബാറിൽ ഇതിൻ്റെ ചെറിയൊരു ഷോർട്ട് കട്ട് വരും. അത് വേണമെന്നുള്ളവർ അത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഒരു 2 സെക്കൻഡിനകത്ത് അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നിൽക്കുകയാണ്.
വാണ്ട് ടു ലാഞ്ച് ആപ്ലിക്കേഷൻ ഓർ ഫിനിഷ് കൊടുക്കുക. ഇത് ഫിനിഷ് കൊടുത്ത ഉടൻ തന്നെ ഈ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ടിക്ക് ഉപയോഗിക്കുന്നത്. ഒരു വിൻഡോ കണ്ടു കാണും. ഇവിടെ താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആൻറ്റിന കാണിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ സിഗ്നൽ വരും. ഇതിപ്പോൾ നെറ്റ്വർക്ക് സെർച്ചിങ് ആണ്. മോഡത്തിൽ സിം ഇട്ട് എല്ലാം റെഡി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സിഗ്നൽ കാണിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സിഗ്നൽ കാണിക്കില്ല. നിങ്ങൾ ഏത് നെറ്റ്വർക്കിലാണ് ഇപ്പോൾ കിടക്കുന്നതെന്ന് കാണിക്കാൻ ഇവിടെ ഒരു ഐക്കൺ വരും. ഇതിപ്പോൾ 3G കിടക്കുന്നുണ്ട്, 3GH എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ 4G എന്നായിരിക്കും കാണിക്കുന്നത്. ഇതിപ്പോൾ 3Gയിലാണ് കിടക്കുന്നത്. ഏത് കമ്പനി? എയർടെൽ. ഈ ടൈപ്പ് മോഡത്തിൽ SMS ഒക്കെ ഇതിൽ തന്നെ റെഡി ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ വന്ന് കിടക്കും SMS. അത് കഴിഞ്ഞ് ഇത് USSD കോഡാണ്. അതായത് ഈ നെറ്റ് ബാലൻസ് ഇതൊക്കെ അറിയാൻ വേണ്ടി ഇത് ഈ ടൈപ്പ് മോഡത്തിൽ വരുന്ന ഒരു ഓപ്ഷനാണ്. ഇതിൽ USSD കോഡ് *123# അടിച്ചു കഴിഞ്ഞാൽ ഹാഷ് അടിച്ചിട്ട് സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ബാലൻസ് എല്ലാം ഇതിൽ കാണിക്കും. 47 രൂപ ബാലൻസ് ഉണ്ട്. അതിൽ നെറ്റ് ബാലൻസിന് അടിക്കാനുള്ള കോഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതറിയാൻ പറ്റുന്നതാണ്. അതുപോലെ അടുത്ത് ഇതിൽ നിന്ന് ഡയൽ ചെയ്ത് വിളിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതിൽ തന്നെ ഡയൽ ചെയ്ത് ആ സിം വഴി കാൾ പോകുന്നതാണ്. നമ്പർ ഡയൽ ചെയ്തതിന് ശേഷം ഇത് നെറ്റ് ഡാറ്റ ട്രാൻസ്ഫറിങ് ഐക്കണാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എത്ര MB ഡാറ്റ വന്നു പോകുന്നു, ഇതെങ്ങനെ ട്രാൻസ്ഫർ ചെയ്യും, ആ ഡീറ്റെയിൽസ് ഇതിൽ ഗ്രാഫായിട്ട് കാണിക്കുന്നതാണ്. ഇത് ജനറൽ സെറ്റിങ്സ്. ഈ ജനറൽ സെറ്റിങ്സിൽ ഇത് SMS-ൻ്റെ ഈ മൂന്നാമത്തെ പ്രൊഫൈലിലാണ് ഏത് നെറ്റ് വർക്ക് നമുക്ക് വേണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. നെറ്റ്വർക്ക് ഓട്ടോ ഇട്ടിരിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് അത് കണക്റ്റ് ആവും. നമുക്ക് മാനുവൽ കണക്ട് ഉള്ളി HSP മോഡം ആണെങ്കിൽ അങ്ങനെ, എഡ്ജ് 2G വേണമെങ്കിൽ അങ്ങനെ. ഓട്ടോ ഇട്ട് കഴിഞ്ഞാൽ 2G 3G ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിറ്റക്ട് ചെയ്ത് കണക്റ്റ് ആവുന്നതാണ്. ഈ പ്രൊഫൈൽ മാനേജ്മെൻറ്റിൽ നമ്മൾ ഇമ്പോർട്ട് കൊടുത്തിട്ട് ഏത് രാജ്യത്താണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ കറസ്പോണ്ടിങ് സെറ്റിങ്സ് നമ്മൾ ഇതിൽ ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ എയർടെല്ലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ഓരോന്നായിട്ട്. എയർസെല്ല് കാണാവുന്നതാണ്. ഇത് നമ്മൾ കേരള, എയർടെൽ കേരള ഇതാണ് ചോദിക്കുന്നത്. ഓക്കെ കൊടുക്കുക. സെറ്റ് ആസ് ഡിഫോൾട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ പ്രൊഫൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർടെൽ കേരള കൊടുത്തിട്ടുണ്ട്. എയർടെൽ GPRS, ആക്സസ് നമ്പർ, ഡയലിംഗ് നമ്പർ, യൂസർ നെയിം പാസ്വേഡ് ബ്ലാങ്ക് ആണ്. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഫൈൽ ഉപയോഗിച്ചാണ് ഇത് നെറ്റ്വർക്കുമായിട്ട് കണക്റ്റ് ആവുന്നത്. ചിലത് ID ആണെന്നുണ്ടെങ്കിൽ നമ്മൾ IDയിലോട്ട് ചേഞ്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ കണക്റ്റ് ആകത്തില്ല. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്കണക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ ഫസ്റ്റ് ഓപ്ഷനിൽ വരിക, ഇതെടുക്കുക, കണക്റ്റ് കൊടുക്കുക. കണക്ഷൻ ഓക്കെ. ഓട്ടോമാറ്റിക്കലി ഇവിടെ കാണാവുന്നതാണ്. ഇപ്പോൾ ഡിസ്കണക്റ്റ് ഒന്നായി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ കണക്റ്റ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി സൈഡിൽ ഡാറ്റ ട്രാൻസ്ഫറിങ് ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. 0.1 kbps, 0.2 kbps. അതിൻ്റെ ഗ്രാഫും ഓട്ടോമാറ്റിക്കലി ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ സിഗ്നൽ ട്രാൻസ്ഫറിങ് നമ്മളെന്തെങ്കിലും ഫേസ്ബുക്ക് അതായിക്കഴിഞ്ഞു. ഇനി അടുത്ത്
നമ്മൾ ഉപയോഗം കഴിഞ്ഞുണ്ട്. അതിൻ്റെ ഡാറ്റ ട്രാൻസ്ഫറിങ് ഗ്രാഫ് ഉണ്ട് ടെക്നോ. ഇത് നോക്കിയിട്ട് നമുക്ക് നെറ്റ്വർക്കിൽ നെറ്റ് സ്പീഡ് ഉണ്ടോ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഇത് ഉപയോഗം കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞാൽ ജസ്റ്റ് ഡിസ്കണക്ട് ചെയ്യുക, സോഫ്റ്റ്വെയർ ക്ലോസ് ചെയ്യുക. താങ്ക് യു.